ഹലോ ഫ്രണ്ട്സ്, എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈഫ് ലോൻസർ എന്ന് പറയുന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണൊക്കെ അമർത്തി ഒന്ന് സെറ്റാക്കി വെക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ കമന്റിലൂടെ അറിയിക്കാൻ ശ്രമിക്കുക. നല്ലതെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രിപ്ഷന്റെ കാര്യം ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി, എന്റെ വീഡിയോസ് എല്ലാം കണ്ടിട്ട് ഞാൻ ആരും ഫോഴ്സ് ചെയ്യുന്നില്ല. ഇനിമേ നമ്മുടെ വീഡിയോയുടെ ടോപ്പിക്കിലേക്ക് പോകാം. ഇന്നിപ്പോ ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം കേരളത്തിന്റെ സ്വന്തം കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ആനവണ്ടിയെ കുറിച്ചാണ്, KSRTCയെ കുറിച്ച്. അതായത് കേരളവും കർണാടകവും ഒരുപോലെ തന്നെ അവരവരുടെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ വാഹനങ്ങളിൽ നൽകിയിരുന്ന പേര് KSRTC എന്ന് തന്നെയായിരുന്നു. എന്നാൽ കർണാടക അത് അവരുടേതാണെന്ന് വാദിച്ചിട്ട് കേരളം അത് ഉപയോഗിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കേരളത്തിലേക്ക് അല്ലെങ്കിൽ കേരളത്തിന്റെ ട്രാൻസ്പോർട്ട് സർവീസിന് ഒരു നോട്ടീസ് അയച്ചു 2014. തുടർന്ന് അന്നത്തെ CMD ആയിരുന്ന അന്തരിച്ച ആന്റണി ചാക്കോ കേന്ദ്ര ഗവൺമെന്റിന്റെ അണ്ടറിലുള്ള രജിസ്ട്രാർ ഓഫ് ട്രേഡ്മാർക്കിന് കേരളത്തിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുകയാണ് ഉണ്ടായത്. വർഷങ്ങളായിട്ട് ഇരു സംസ്ഥാനങ്ങളും തമ്മിൽ നിയമ പോരാട്ടം നടന്നു വരികയായിരുന്നു. ഒടുവിൽ ട്രേഡ്മാർക്സ് ആക്ട് 1999 പ്രകാരം KSRTC എന്നുള്ള ഷോർട്ട് നെയിമും ലോഗോയും ആനവണ്ടി എന്നുള്ള പേരും എല്ലാം കേരള റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ അനുവദിച്ചുകൊണ്ട് ട്രേഡ്മാർക്സ് ഓഫ് രജിസ്ട്രി ഉത്തരവിറക്കി. സത്യം പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് ഇഴുകി ചേർന്നതാണ് നമ്മുടെ ഈ KSRTC എന്ന് പറയുന്നത്. ഒരു വികാരമാണെന്ന് വേണമെങ്കിൽ പറയാം, കാരണം അത്രയും ഫാൻസ് പവർ ഉണ്ട് നമ്മുടെ കേരള ട്രാൻസ്പോർട്ട് സർവീസിന്. എനിവേ, അത് അങ്ങനെ ഇങ്ങനെയൊന്നും മാറ്റി കളയാൻ കഴിയുന്നതല്ല. കാരണം സിനിമയിലും സാഹിത്യത്തിലും എന്താ പറയുക, മനുഷ്യന്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട പലയിടങ്ങളിലും KSRTCയുടെ മുദ്രകൾ പതിഞ്ഞു കിടക്കുന്നുണ്ട്. കേരളത്തിലെ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കിയിട്ട് ഉത്തരവിറക്കാൻ ട്രേഡ്മാർക്സ് ഓഫ് രജിസ്ട്രിക്ക് സാധിച്ചു എന്നത് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. കൂടാതെ ഇതിന് പിന്നിൽ പ്രയത്നിച്ചിട്ടുള്ള ഓരോ ഉദ്യോഗസ്ഥരെയും അഭിനന്ദിക്കാതിരിക്കാൻ തരമില്ല. എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട്. കൂടാതെ നമ്മുടെ ഗതാഗത മന്ത്രി ആന്റണി രാജു പറയുന്നത് KSRTCക്ക് ലഭിച്ചിട്ടുള്ള ഒരു നേട്ടം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു പൊൻതൂല തന്നെയാണ് ഈ ഒരു വിധി എന്നാണ്. KSRTC എന്നുള്ള നെയിം ഇനി മുതൽ കേരളത്തിന് സ്വന്തമാണ്, അതിനി മറ്റാർക്കും ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. അതുകൊണ്ട് തന്നെയും കേരളത്തിലേക്ക് പണ്ട് കർണാടക അയച്ച പോലെ തിരിച്ചൊരു നോട്ടീസ് അയക്കാൻ നമ്മുടെ കേരള റോഡ് ട്രാൻസ്പോർട്ട് സർവീസ് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം പുറമെ ഇനി എവിടെയെങ്കിലും ആനവണ്ടി എന്നുള്ള പേര് പരാമർശിക്കുകയോ അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയോ ചെയ്താൽ അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടികൾ KSRTCയുടെ ഭാഗത്തുനിന്ന് സ്വീകരിക്കുക എന്നുള്ളതാണ് KSRTC MD സെക്രട്ടറിയുമായിട്ടുള്ള ബിജു പ്രഭാകർ സാറ് മീഡിയാസിനോടെല്ലാം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കേരള റോഡ് ട്രാൻസ്പോർട്ട് സർവീസിന്റെ പുതിയ അപ്ഡേഷൻ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നേരത്തെ ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞ പോലെ നിങ്ങളത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും ബൈ.